ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മാത്രം കേട്ടിരുന്ന തിരഞ്ഞെടുപ്പ് വേദിയിൽ ഇങ്ങനെയൊന്ന് കേട്ടാൽ ആരും ഞെട്ടിപ്പോവും. എന്നാൽ അങ്ങനെയും നിയമസഭാ ചരിത്രത്തിൽ ഒന്നുണ്ടായി. 2001 വയനാട്ടിലെ സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ ഓർത്തഡോക്സ് സഭയിലെ ഫാദർ മത്തായി നൂറനാൽ സ്ഥാനാർത്ഥിയായപ്പോഴാണ് ഇങ്ങനെ വേറിട്ട ഒരു മുദ്രാവാക്യം കേട്ടത്. ദൈവവിളി ഉണ്ടായി വൈദികനായ അച്ഛന് തനിക്ക് രാഷ്ട്രീയത്തിലേക്കുള്ള ദൈവവിളി ഉണ്ടായി എന്നാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഇതൊരു ദൈവവിളിയാണ്, ഞാൻ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഉറപ്പായും ജയിക്കും. അങ്ങനെ നിയമസഭയിലെത്തുന്ന ആദ്യ വൈദികൻ ആകും. താൻ പാതി ദൈവം പാതി എന്ന പ്രമാണത്തിൽ അച്ഛൻ ദൈവത്തോടും വോട്ടർമാരോടും വോട്ടിനായി പ്രാർത്ഥിച്ചു. അരിവാൾ ചുറ്റിക പതിച്ച കൊടികൾക്കിടയിൽ നിന്ന് ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന വാക്കുകൾ കേട്ട് പലരും കുരിശ് കണ്ട ചെകുത്താനെ പോലെ ഞെട്ടിപ്പോയി. ഇതുകേട്ട് ഒപ്പമുണ്ടായിരുന്ന അണികൾ മറ്റൊന്നുകൂടി പൊതുയോഗങ്ങളിൽ വെച്ചു കാച്ചി. അച്ഛന് MLA ആകാനുള്ള ദൈവവിളി ഉണ്ടായതുപോലെ ഇടതുമുന്നണി അധികാരത്തിലെത്തിയാൽ ചിലപ്പോൾ ഒരു മന്ത്രിയാകാനുള്ള ദൈവവിളിയും ഉണ്ടായേക്കാം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചപ്പോഴാണ് അച്ഛന് മനസ്സിലായത്, ഒരു വൈദികൻ നിയമസഭയിൽ എത്തുക എന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് എളുപ്പം എന്ന കാര്യം. അന്ന് ഫാദർ മത്തായി നൂറനാലിന്റെ ചിഹ്നം ബസ്സായിരുന്നു. എതിർ സ്ഥാനാർത്ഥി ND അപ്പച്ചൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചു. ഒടുവിൽ അച്ഛൻ ഓടിച്ചു വന്ന ബസ്സിന് ND അപ്പച്ചൻ കൈകാട്ടി നിർത്തി. ND അപ്പച്ചൻ ആ ബസ്സിൽ കയറി നിയമസഭയിലേക്ക് പോയി. അന്ന് അതുവരെ സുൽത്താൻ ബത്തേരി മണ്ഡലം കാണാത്ത ഭൂരിപക്ഷം അപ്പച്ചൻ സ്വന്തമാക്കി. 23,553 വോട്ടുകൾ. മാത്രമല്ല, സഖാക്കൾ സ്വപ്നം കണ്ടതുപോലെ ആ വർഷം ഇടതുമുന്നണി ജയിച്ചതുമില്ല. 100 സീറ്റോടുകൂടി AK ആന്റണി അധികാരത്തിലെത്തി. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് ദൈവവിളി ഉണ്ടായി നിയമസഭയിലേക്ക് മത്സരിച്ച അച്ഛൻ്റെ തിരഞ്ഞെടുപ്പ് കഥ ഇങ്ങനെയൊക്കെ ആയത്.